हरे कृष्णा। श्री राधा गोविंद मंदिर श्रीमद्भागवत ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मिलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपं ददाति सुदाति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सगजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं वर्जनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणगणितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते तप्त काञ्चनगौरा श्रीराधे लावणेश्वरी वृषभान् सती देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकम् तावतारं भक्ताख्यान् नमामि भक्तशक्त्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिशे नमो नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिने नामिने नमस्ते सरस्वती देवी गौरवाचारिणे शेषाशून्यवादी पाश्चात्य देशदार्थे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जीवन राज की मदेव बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते पुरंदराय श्रीमद्भागवतम चतुर्थस्कंदम 10 अध्यायम श्लोकम 5 ओम नमो भगवते वासुदेवाय गतो दीजिं दिशं राजा रुद्रानुचरा सेविताम् ददर्शा हिमवद्रोण्यां पुरीं गुह्यग संकुलाम् गतो दीजिं दिशं राजा रुद्रानुचर सेविताम् ददर्श हिमवद्रोण्यां पुरीं गुह्यग संकुलाम्। हरे कृष्ण। ആൾക്കാരൊക്കെ കുറവ് തണുപ്പായണ്ട് ബാഗൊന്നും വേണ്ട വെച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ദിജിം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദർശാ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യക സംകുലാം ഗത്തോ ദിജിം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദർശാ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യക സംകുലാം കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊടു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്തോദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊടു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീചീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദിജിം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകം സംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാ ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്തോദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഗത്വാം ദീജ്യം ദിശം രാജാ രുദ്രാനുചര സേവിതാ ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാ ദീപം ദിശം രാജാം രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യ സംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജിം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ധനലക്ഷ്മി പ്രഭുജി. മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രോദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദാദേവദാസ് മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനുപ്രതി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗത്വാദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യകസംകുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദ്ദോദീജീം ദിശം രാജാ രുദ്രാനുചര സേവിതാം
ദദർശാഹിമഭദ്രോണ്യാം പുരീം ഗുഹ്യകസങ്കുലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാം. ചെറിയ ചെറിയ വിവർത്തനം മാത്രമേ ഉള്ളൂ, ഇതിൽ ഭാവാർത്ഥമൊന്നും ഇല്ലാത്തത്. വിവർത്തനം ഭാവാർത്ഥമേ ധ്രുവ രാജാവ് ഹിമാലയത്തിന്റെ വടക്ക് ദിക്കിലേക്കാണ് പോയത്. അവിടെ ഒരു താഴ്വരയിൽ ഭഗവാൻ ശിവന്റെ അനുയായികളായ ബുദ്ധഗണങ്ങളെ കൊണ്ട് നിർമ്മിച്ച ഒരു നഗരം അവൻ കണ്ടു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സാംസ്കൃതിക യേശന്മാർ ഏറെക്കുറെ മഹാദേവന്റെ ഭക്തന്മാരാണ് ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ടിബറ്റ് പോലെയുള്ള ഹിമാലയൻ മേഖലകളിലെ ഗിരിവർഗക്കാർ യശന്മാരാണെന്ന് ഈ സൂചനയിൽ നിന്നും അനുമാനിക്കാം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമധുരേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ നിരുതാമി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണവത്തായ ഭക്തായ സ്വപ്രഭുപാദ ജയ ഗുരുമരാജ് കി ജയതായ ഗുരുപ്രഭാതേ. ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ധ്രുവ രാജാവിന്റെ സഹോദരനെ യക്ഷന്മാര് വധിച്ചു എന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ തന്നെ ആ സഹോദരനെ അന്വേഷിച്ചു പോയിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മാതാവ് സുരീചി, അവളും കാട്ടുതീയിൽ പെട്ട് മരിക്കുകയുണ്ടായിരുന്നു. അപ്പൊ യക്ഷന്മാര് വധിച്ചതിൽ യക്ഷന്മാരോട് പ്രതികാരം ചെയ്യാനായിട്ട് ധ്രുവ മഹാരാജാവ് ഹിമാലയത്തിലേക്ക് പോവുകയുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ധ്രുവ മഹാരാജാവ് പോയിട്ടുള്ളത് ഹിമാലയത്തിന്റെ വടക്ക് ദിക്കിലാണ്. അവിടെ ശിവന്റെ അനുയായികളായിട്ടുള്ള ഭൂതഗണങ്ങളെ കൊണ്ട് നിർമ്മിച്ച ഒരു നഗരവും കാണുകയുണ്ടായിരുന്നു. അതിന്റെ ഭാവാർത്ഥം പറയുന്നു, യക്ഷന്മാരൊക്കെ മഹാദേവന്റെ ഭക്തരാണെന്ന് ഈ ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നു. ടിബറ്റ് പോലെയുള്ള ഹിമാലയൻ താഴ്വരകളിൽ മേഖലകളിലെ ഗിരിവർഗക്കാർ യക്ഷന്മാരാണ് ഈ സൂചനയിൽ നിന്നും അനുമാനിക്കുക. അവിടെയുള്ള ആൾക്കാരൊക്കെ യക്ഷന്മാരാണ് ഇങ്ങനെയുള്ള ഗിരിവർഗക്കാർ ടിബറ്റിലുള്ളത്. ആറാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ പദ്മോ ശംഖം ബൃഹദ്ബാഹു ഗം ദിശാനുനാദയൻ യേനോ ദിഗ്നദൃശക്ഷത്ത കൃപാദേവ്യാസ്ത്ര സൻവൃശം. ദദ്മോ ശംഖം ബൃഹദ്ബാഹു ഗം ദിശാനുനാദയൻ യേനോ ദിഗ്നദൃശക്ഷത്ത കൃപാദേവ്യത്ര സൻവൃശം. യേനോ ദിഗ്നദൃശക്ഷത്ത് കൃപാദേവ്യസ്ത്ര സൻവൃശം. നേരത്തെ ചൊല്ലാൻ ബാക്കി ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. രത്നോ ശംഖം ബൃഹദ്ബാഹു ഖം ദിശചാനു അനുധായൻ യോനോ ഉദിഗ്ന ദൃശ്യാക്ഷത്തരുപദേവ്യോ അത്ര സൻദൃശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രത്നശങ്കം ബൃഹത് ബാഹുഖം ദിശാനുനാദയൻ
येनो दिग्नदृशक्षतरूपदेव्योऽस्त्रसन्दृशम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिव हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दत्मो संगम बृहद्बाहु खं दिशश्चानुनादयन् येनो दिग्नादृशक्षते उपदेव्यो अत्र सन्दृशम्। हरे कृष्ण प्रभु जी। हरे कृष्ण। जय माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। दग्मौ शङ्खं बृहद्बाहुः खं दिशश्चानुनादयन् येनो दिग्नदृशक्षतः रूपदेव्योऽत्र सन्दृशम्। हरे कृष्ण प्रभु। हरे कृष्ण। राजी माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। दत्मौ शङ्खौ बृहद्बाहुं खं दिशश्चानुनादयन् येनो दिग्नदृशक्षतरूपदेव्योऽत्र सन्दृशम्। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंता माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दद्मौ शङ्खं बृहद्बाहुं खं दिशञ्चानुनादयन् येनादिग्नदृशशतरूपदेव्योऽत्र सन्दृशम्। हरे कृष्ण प्रभु जी। हरे कृष्ण। अंबिका श्री देवदास माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दद्मौ शङ्खं बृहद्बाहुखं दिशश्चानुनादयन् येनो दिग्नदृशक्षतरूपदेव्योऽत्र सन्दृशम्। हरे कृष्ण प्रभु। हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം വെച്ചാൽ കേട്ടോ ഇതിന്റെ വിവർത്തനമാകും. മൈത്രേയൻ തുടർന്നു. എന്റെ പ്രിയപ്പെട്ട വിതുര, അളകാപുരി നഗരത്തിൽ പ്രവേശിച്ചുടൻ ധ്രുവ രാജാവ് തന്റെ ശംഖ് ഉണർത്തി ആകാശത്തിലാകെ മുഴക്കി. അതിന്റെ ശബ്ദം സർവ്വദിക്കുകളിലും പ്രതിധ്വനിച്ചു. യക്ഷന്മാരുടെ പത്നിമാർ അത് കേട്ട് ഭയചകിതരായി. അവർ ഉത്കണ്ഠാകുലരായത് അവരുടെ കണ്ണുകളിൽ നിന്നും തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. മൈത്രേയ മുനി വിതുരരോട് പറയുന്നു, അളകാപുരി എന്ന നഗരത്തില് എത്തിച്ചേരുകയുണ്ടായി ധ്രുവരാജാവ്. അവിടെ നിന്ന് തന്റെ ശംഖ് മുഴക്കുകയുണ്ടായി. ആ ശംഖനാദം കേട്ടിട്ട് യക്ഷന്മാരുടെ പത്നിമാരെല്ലാം ഭയപ്പെട്ടു എന്ന്. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോ നിഷ്കർമ്മ്യ ബലിന ഉപദേവാ മഹാബടഃ അസഹന്താസ്തന്നിന്ദം ഉദയുദ്ധഃ. തദോ നിഷ്കർമ്മ്യ ബലിന ഉപദേവാ മഹാബടഃ അസഹന്തസ്തന്നിനാദമഭിപേതുരുദായുധഃ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ പറ്റില്ല. ശരി. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ നിഷ്ക്രമ്യ ബലിനാ ഉപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദ മഭിപേതുരുദായുധാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗിരിജാകൃഷ്ണ ശക്തി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ നിഷ്ക്രമ്യ ബലിനാ ഉപദേവ മഹാബടാഃ അസഹന്തസ്തനിനാദം അഭിപേതുരുദായുധാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തതോ നിഷ്ക്രമ്യ ബലിനാ ഉപദേവ മഹാബടഃ അസഹന്തസ്തന്നിദാദാമഭിപേതുരുദായുധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണപ്രേമനെ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ നിഷ്ക്രമ്യ ബലിനാ ഉപദേവ മഹാബടാഃ അസഹന്തസ്തന്നിനാദം അഭിവേദുരുദാദയഃ രുദായുധഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ നിഷ്ക്രമ്യ ബലിനാ ഉപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദം അഭിവേദുരുദായുധാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. അല്ലയോ നായകനായ വിതുര, ധ്രുവരാജാവിന്റെ ശങ്കുലിയുടെ പ്രതിധ്വനി സഹിക്കാൻ കഴിയാത്ത മഹാശക്തന്മാരായ യശനായകന്മാർ ആയുധങ്ങളേണ്ടി തങ്ങളുടെ നഗരത്തിൽ നിന്നും വന്ന് ധ്രുവനെ ആക്രമിച്ചു. ശങ്കുലി കേട്ടപ്പോഴേ യശന്മാരുടെ പത്നിമാർക്കൊക്കെ ഭയമായി. യശന്മാരൊക്കെ ആയുധങ്ങളുമായിട്ട് ധ്രുവ മഹാരാജാവിന്റെ നേരേക്ക് വരികയുണ്ടായി. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. താനപദോ വീരാ ഉഗ്രധന്വാ മഹാരഥഃ ഏകൈകം യുഗപൽസർവാൻ അഹൻ ബാണൈസ്ത്രിഭിസ്ത്രിഭിഃ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കി ശോഭ പ്രദീപ് മാതാജി എഴുതുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എഴുതുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സതാനപദോ വീര ഉഗ്രധനാ മഹാരഥ ഏകൈകം യുഗപദ സർവ ഹൻബാണസ്ത്രിഭിസ്ത്രിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദാനാപദോ വീര ഉഗ്രധന്വാ മഹാരഥഃ ഏകൈകം യുഗപത് സർവൻ അഹൻ ബാണൈസ്ത്രിഭിസ്ത്രിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സദാനപദോ വീര ഉഗ്രധന്വ മഹാരഥഃ ഏകൈകയുഗപത് സർവാൻ അഹൻ ബാണസ്ത്രിഭിസ്ത്രിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. മഹാരഥിയും തീർച്ചയായും മഹാവില്ലാളിയുമായിരുന്ന ധ്രുവ മഹാരാജാവ് ഒരേ സമയം 3 അസ്ത്രങ്ങൾ വീതം എയ്ത് അവരെ വധിക്കുവാൻ ആരംഭിച്ചു. അപ്പൊ അവരൊക്കെ യശന്മാരൊക്കെ ധ്രുവ മഹാരാജാവിനെ ആക്രമിക്കാൻ വന്നപ്പോൾ 3 വീതം അസ്ത്രങ്ങൾ എടുത്തിട്ട് എഴുതിട്ട് അവരെ വധിക്കുവാൻ തുടങ്ങി. 9ാമത്തെ ശ്ലോകം. ഇതിനൊന്നും കൂടുതലായിട്ട് ഭാവാർത്ഥങ്ങളില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ശ്ലോകങ്ങൾ എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവൈലലാടലഗ്നൈസ്തൈരുഷ്ഭിഃ സർവ ഏവ ഹി മത്വാ നിരസ്തമാത്മാനാ ഹംസസൻ കർമ്മ തസ്യ തത്. തങ്ങളുടെ എല്ലാവരുടെയും ശിരസുകൾക്ക് ധ്രുവ മഹാരാജാവ് ഭീഷണിയാകുന്നത് കണ്ട് അറിഞ്ഞ യശനായകന്മാർ അവരുടെ കഴിവില്ലായ്മ മനസ്സിലാക്കുകയും തങ്ങൾ തോൽപ്പിക്കപ്പെടുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. പക്ഷെ നായകന്മാർ എന്ന നിലയിൽ അവർ ധ്രുവന്റെ പ്രവൃത്തിയെ പ്രശംസിച്ചു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭുപാദിച്ചു. കായിക അഭ്യാസത്തിന്റെ മനോഭാവത്തിലുള്ള യുദ്ധത്തിന്റെ ഉത്സാഹത്തെ പറ്റി ഈ ശ്ലോകത്തിൽ പരാമർശിച്ചത് വളരെ അർത്ഥവത്തായിരിക്കും.
യക്ഷന്മാർ ഗുരുതരമായി ആക്രമിക്കപ്പെട്ടു. ധ്രുവ മഹാരാജാവ് തങ്ങളുടെ ശത്രുവായിരുന്നിട്ടും ഒരു വീരനായകന് ചേരുന്ന അവന്റെ അഭ്യാസ ചാതുരിയിൽ അവർ സംപ്രീതരായി. എതിരാളിയുടെ വീരപ്രവൃത്തിയെ നേരിൽ അഭിനന്ദിക്കുന്നത് യഥാർത്ഥ ക്ഷാത്രവീര്യത്തിന്റെ സവിശേഷതയാണ്. യക്ഷന്മാർക്ക് മനസ്സിലായി തങ്ങള് തോറ്റു അല്ലെ. കുറെ ആൾക്കാർ സൈന്യമൊക്കെ വധിക്കപ്പെട്ടു, തങ്ങളുടെ ശിരസുകളും ഇപ്പോഴും ഇല്ലാതായി തീരുകയും ചെയ്തു അല്ലെ. ധ്രുവ മഹാരാജാവിന്റെ കഴിവില് അവര് പ്രശംസിക്കുകയുണ്ടായി. ധ്രുവ മഹാരാജാവിനെ പ്രശംസിക്കുകയുണ്ടായി. ധ്രുവതിൽ പറയുന്നു, ശത്രുവായിട്ടും എതിർവശത്തെ പ്രശംസിക്കുന്നത് അല്ലെ, എതിരാളിയെ പ്രശംസിക്കുന്നത് ഒരു ക്ഷത്രിയന്റെ സവിശേഷതയാണ് എന്ന് പറഞ്ഞത് യഥാർത്ഥ ക്ഷത്രിയന്റെ സവിശേഷതയാണ്. യുദ്ധത്തിൽ ആണെങ്കിലും നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലോ പാണ്ഡവരും കൗരവരൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ ശത്രുക്കളായിട്ട് പെരുമാറുന്നെങ്കിലും പിന്നീട് യുദ്ധമൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ല സൗഹാർദ്ദത്തിൽ തന്നെ പിരിഞ്ഞു പോകും. അപ്പോ ഒരു ക്ഷത്രിയന്റെ സവിശേഷതയാണ് ഇവിടെ ധ്രുവ മഹാരാജാവിനെ അഭിനന്ദിക്കുന്നത്, ആ ധ്രുവ മഹാരാജാവിന്റെ കഴിവിനെ പ്രശംസിക്കുന്നത്. 10ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ദേവി ചാമുമം പൃഷ്യന്താ പാദസ്പർശ വിഘോരകഃ ശരീരവിദ്യന്യുഗപദ് ദ്വിഗുണം പ്രതികീർഷവഃ. ധ്രുവ മഹാരാജാവിന്റെ അത്ഭുതകരമായ കൈക്കരുത്തിൽ അസഹനീയരായി ചവിട്ടേറ്റ സർപ്പങ്ങളെ പോലെ ക്രൂരരായ യക്ഷന്മാർ ഓരോ പടനും അസ്ത്രങ്ങൾ ഇരട്ടിപ്പിച്ച് ഒരേ സമയം 6 വീതം എന്ന കണക്കിൽ അസ്ത്രങ്ങൾ അയച്ച് പരാക്രമത്തോടെ ശൗര്യം പ്രകടിപ്പിച്ച് തിരിച്ചടിക്കുവാൻ ശ്രമം തുടങ്ങി. പായുന്ന 12 ശ്ലോകങ്ങള്. അവരൊക്കെ യക്ഷന്മാരൊക്കെ സർപ്പത്തെ പോലെ തിരിച്ച് ധ്രുവ മഹാരാജാവിനെ ആക്രമിക്കുവാനായിട്ട് തുടങ്ങിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ പരിഗനിസ്ത്രിംശേ പ്രാസശൂലാ പരാശുദൈഃ ശബ്ദുഷ്ടിഭിർഭൂഷുണ്ഡേ വിചിത്രാവാജേ ശരേരവി അഭ്യവർഷൻ പ്രകുപിതാ സരതം സഹസാരഥീം ഇച്ഛന്തസ്തത്പ്രതീകർത്തുമയുക്താനി ത്രയോദശ. ധ്രുവ മഹാരാജാവിന്റെ അതിശയകരങ്ങളായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിച്ച 1,30,000 ഭടന്മാരടങ്ങുന്ന യക്ഷസൈന്യം അത്യുഗ്രമായ കോപത്തിലായി. അവർ സർവശക്തിയും ഉപയോഗിച്ച് ധ്രുവനും അവന്റെ രഥത്തിനും സാരഥിക്കും നേരെ ഗദകൾ, വാളുകൾ, ത്രിശൂലങ്ങൾ, കുന്തങ്ങൾ, വേലുകൾ, ചാട്ടുളികൾ, അസ്ത്രങ്ങൾ തുടങ്ങി വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ വർഷിച്ചു. എതിർവശത്ത് എത്രയാണ് പറയുന്നത്? 1,30,000 ഭടന്മാരുള്ള ആ യക്ഷസൈന്യം പലതരത്തിലുള്ള ആയുധങ്ങളും ധ്രുവ മഹാരാജാവിന്റെ നേരേക്ക് പ്രയോഗിക്കുകയുണ്ടായി. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഔത്താനപാതി സദാതാ ശാസ്ത്രവർഷേണ ഭൂരിന നാമുപദശ്യതച്ഛന്ന ആസാരേണ യഥാ ഗിരിഹി. ഇടവിടാതുള്ള ആയുധ പ്രവാഹത്താൽ ധ്രുവ മഹാരാജാവ് മുഴുവനായി മൂടപ്പെട്ടു. നിരന്തരമായ മഴ മൂലം ഒരു പർവ്വതം മൂടപ്പെടുന്നു. ധ്രുവ മഹാരാജാവ് ശത്രുക്കൾ നിരന്തരമായ ശാസ്ത്രങ്ങളാൽ മൂടപ്പെട്ടു എന്നതിനർത്ഥം അദ്ദേഹം യുദ്ധത്തിൽ കീഴടക്കപ്പെട്ടു എന്നല്ലെന്ന് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ചൂണ്ടിക്കാട്ടുന്നു.
ഇവിടെ നിരന്തരമായ മഴയാൽ മൂടപ്പെട്ട പർവ്വത ശിഖരത്തിന്റെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ധാരമുറിയാതെ പെയ്യുന്ന മഴവെള്ളപ്പാച്ചിൽ പർവ്വത ശരീരത്തിലെ അഴുക്കുകൾ മുഴുവൻ കഴുകി മാറ്റപ്പെടും. അതേപോലെ ശത്രുവിൽ നിന്നുള്ള ഇടപെടാതെയുള്ള ശരവർഷം ദ്രോമ രാജാവിന് അവരെ പരാജയരാക്കാൻ നവോന്മേഷം നൽകി. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ എന്തൊക്കെ അയോഗ്യതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു പോകും അതൊക്കെ കഴുകി നീക്കപ്പെട്ടു. അപ്പൊ അവരിങ്ങനെ അസ്ത്രങ്ങളൊക്കെ അയച്ചപ്പോൾ, ആയുധങ്ങളൊക്കെ പ്രയോഗിച്ചപ്പോഴേ ദ്രോമ രാജാവ് മുഴുവനായി മൂടപ്പെട്ടു എന്ന് പറയുന്നു. ഉദാഹരണം അവർ പറയുന്നത് മഴ മൂലം ഒരു പർവ്വതം മൂടപ്പെടുന്നത് പോലെ. ഭാവാർത്ഥത്തിൽ പറയുന്നു, വിശ്വനാഥ ചക്രവർത്തി താക്കൂർ പറയുന്നതായിട്ട് ശ്രീ പ്രഭുപാദർ വിവരിക്കുന്നു. മഴ, നിരന്തരമായിട്ടുള്ള മഴ കൊണ്ട് പർവ്വത ശിഖരത്തിലുള്ള അഴുക്കുകളൊക്കെ ഇല്ലാതായിത്തീരുന്ന പോലെ ശത്രുവിൽ നിന്നുള്ള ഇടപെടാതെയുള്ള ശരവർഷങ്ങള് ദ്രോമരാജാവിന് കൂടുതൽ ഉന്മേഷം നൽകുകയുണ്ടായി. അവരെ പരാജിതരാക്കാൻ കൂടുതൽ ശക്തിയെടുക്കുകയുണ്ടായി. പറയുന്നു എന്തൊക്കെ അയോഗ്യതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നോ അതൊക്കെ കഴുകി നീക്കപ്പെട്ടു. പതിനാലാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഹാഹാകാരസ്തദൈവാസി സിദ്ധാനാം ദിവി പശ്യതാം അദോയം മാനവ സൂര്യോ മഗ്നപുണ്യാജനാർണവേ. ഉന്നത ഗ്രഹവാസികളായ സിദ്ധന്മാർ ആകാശത്തിൽ നിന്നും യുദ്ധം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ദ്രോമാരാജാവ് ശത്രുശരങ്ങളാൽ മൂടപ്പെട്ടത് കണ്ട അവർ നിരാശയോടെ ആരവമുയർത്തിക്കൊണ്ട് ഇങ്ങനെ നിലവിളിച്ചു: മനുവിന്റെ മഹാനായ പൗത്രൻ ദ്രോമാരാജാവിത പരാജിതനായിരിക്കുന്നു. ധ്രുവൻ സൂര്യതുല്യനായിരുന്നുവെന്നും അവനിപ്പോൾ യശന്മാരാകുന്ന സമുദ്രത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നുവെന്നും അവർ കരഞ്ഞു. ഭാവാർത്ഥം എസ്. സി. ഭക്തിവേദാന്ത സ്വാമി. ഈ ശ്ലോകത്തിലെ മാനവ എന്ന വാക്ക് വളരെ അർത്ഥപൂർണമാണ്. പൊതുവെ ഈ വാക്ക് ഉപയോഗിക്കാറുള്ളത് മനുഷ്യജീവി എന്ന അർത്ഥത്തിലാണ്. ദ്രോമാരാജാവിനെയും ഇവിടെ മാനവൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ദ്രോമാരാജാവ് മാത്രമല്ല, മനുഷ്യ സമൂഹം മുഴുവൻ മനുവിന്റെ പിൻഗാമികളാണ്. വൈദിക സംസ്കാരം അനുസരിച്ച് മനു നിയമദാതാവാണ്. ഇന്നും ഇന്ത്യയിലെ ഹിന്ദുക്കൾ മനുവിനാൽ നൽകപ്പെട്ട നിയമങ്ങൾ പിന്തുടരുന്നു. ആയതിനാൽ മനുഷ്യ സമൂഹത്തിലെ ഓരോരുത്തരും മാനവൻ അല്ലെങ്കിൽ മനുവിൽ നിന്നുള്ള പിന്തുടർച്ചക്കാരനാണ്. എങ്കിലും ധ്രുവൻ ഒരു മഹാഭക്തനായിരുന്നതിനാൽ വിശേഷിക്കപ്പെട്ട മാനവനായി പരിഗണിക്കപ്പെടുന്നു. വിമാനമില്ലാതെ ആകാശത്ത് പറക്കാൻ കഴിവുള്ള സിദ്ധലോക നിവാസികൾ യുദ്ധരംഗത്ത് ധ്രുവന്റെ ക്ഷേമത്തിൽ ആകാംക്ഷയുള്ളവരായിരുന്നു. പരമോന്നതനായ ഭഗവാനാൽ നന്നായി സംരക്ഷിക്കപ്പെടുന്ന ഒരു ഭക്തന് മാത്രമല്ല, മറിച്ച് എല്ലാ ദേവന്മാർക്കും സാധാരണ മനുഷ്യർക്ക് പോലും അവന്റെ സുരക്ഷിതത്വത്തിന്റെയും ഭദ്രതയുടെയും കാര്യത്തിൽ ഉത്കണ്ഠയുണ്ടായിരുന്നു എന്ന് രൂപ ഗോസ്വാമി പറയും. ദ്രോമാരാജാവ് യശന്മാരുടെ സമുദ്രത്തിൽ മുങ്ങി താഴ്ന്നു പോകുന്നത് പോലെ കാണപ്പെട്ടുവെന്ന് കൊടുത്തിരിക്കുന്ന ഉപമയും ഉചിതമായിരുന്നു. ചക്രവാളത്തിൽ അസ്തമിക്കുമ്പോൾ സൂര്യൻ കടലിൽ മുങ്ങിപ്പോകുന്നതായാണ് തോന്നിപ്പിക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ സൂര്യന് യാതൊരു പ്രയാസവും അനുഭവപ്പെടുന്നില്ല. രാത്രിയുടെ അവസാനത്തിൽ സൂര്യൻ വീണ്ടും ഉദിക്കുമെന്നതുപോലെ ദ്രോമാരാജാവും പ്രയാസത്തിൽ അകപ്പെട്ടെങ്കിലും എന്തു തന്നെ ആയാലും അതൊരു യുദ്ധമായിരുന്നു. ഏത് യുദ്ധത്തിലും തിരിച്ചടികൾ ഉണ്ടാവും. അദ്ദേഹം തോൽപ്പിക്കപ്പെട്ടെന്ന് അത് അർത്ഥമാക്കുന്നില്ലായിരുന്നു. ഉപരിലോകങ്ങളിലുള്ള സിദ്ധലോകത്തിലുള്ളവരൊക്കെ ദ്രോമാരാജാവ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. എന്നാൽ ധൃതരെയുള്ള അസ്ത്രങ്ങളൊക്കെ യശന്മാർ പ്രയോഗിച്ചപ്പോഴേ അവിടെ ദ്രോമാരാജാവിന് പരാജയം സംഭവിക്കുമെന്ന് അവർ ഭയന്നു. 15-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. നദൽസൂയാദുദാനേഷു ജയാകാശിഷ്വതോ മൃദേ
താൽക്കാലികമായി വിജയിച്ച യക്ഷന്മാർ തങ്ങൾ ധ്രുവമരാജാവിനെ കീഴടക്കിയതായി പ്രഖ്യാപിച്ച് ആർത്തി വിളിച്ചു. പക്ഷെ അതിനിടയിൽ കനത്ത മൂടൽമഞ്ഞ് നീക്കി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ ധ്രുവന്റെ രഥം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ഭക്തിവേദാന്ത സ്വാമി ഇവിടെ ധ്രുവമരാജാവിനെ സൂര്യനോടും യക്ഷന്മാരുടെ കൂട്ടത്തെ കനത്ത മൂടൽമഞ്ഞിനോടും താരതമ്യം ചെയ്തിരിക്കുന്നു. സൂര്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂടൽമഞ്ഞ് നിരർത്ഥകമാണ്. സൂര്യൻ ചില സമയങ്ങളിൽ മൂടൽമഞ്ഞിനാൽ ആവരണം ചെയ്യപ്പെട്ടതുപോലെ കാണപ്പെട്ടേക്കാമെങ്കിലും ഒന്നിനു തന്നെ സൂര്യനെ ആവരണം ചെയ്യാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. മഴക്കാറിനാൽ നമ്മുടെ കണ്ണു മറയ്ക്കപ്പെട്ടേക്കാം, പക്ഷേ സൂര്യൻ ഒരിക്കലും മറയ്ക്കപ്പെടുന്നില്ല. സൂര്യന്റെ ഈ ഉപമയിലൂടെ ധ്രുവമരാജാവിന്റെ ഏത് പരിതസ്ഥിതിയുള്ള മഹത്വം സുദൃഢീകരിച്ചിരിക്കുന്നു. ധ്രുവമരാജാവ് പരാജയപ്പെട്ടാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ ധ്രുവമരാജാവിനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് പറയും. ധ്രുവമരാജാവിനെ ഇവിടെ സൂര്യനെ പോലെ ഉപമിച്ചിരിക്കുന്നു. യക്ഷന്മാരൊക്കെ മൂടൽമഞ്ഞ് പോലെയും പറയും. ഇപ്പൊ മൂടൽമഞ്ഞ് സൂര്യന്റെ പ്രകാശം കൊണ്ട് ആ മൂടൽമഞ്ഞിനെ നിഷ്പ്രഭമാക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ സൂര്യനെ ഒരിക്കലും മറയ്ക്കുന്നില്ല. നമ്മുടെ കാഴ്ചയിൽ സൂര്യൻ മറയുന്നതാണ് അല്ലെ. നമ്മുടെ കാഴ്ചക്ക് മുന്നിലായിട്ട് മൂടൽമഞ്ഞ് ഉള്ളത് കൊണ്ട് നമുക്ക് സൂര്യനെ കാണാനായി സാധിക്കുന്നില്ല. അല്ലാതെ സൂര്യനെ ഒരിക്കലും മൂടൽമഞ്ഞ് മറയ്ക്കുന്നില്ല. മഴക്കാരനാൽ നമ്മുടെ കണ്ണുകൾ മറയ്ക്കപ്പെട്ടേക്കാം, പക്ഷെ സൂര്യൻ ഒരിക്കലും മറയ്ക്കപ്പെടുന്നില്ല. സൂര്യന്റെ ഈ ഉപമയിലൂടെ ധ്രുവമരാജാവിന്റെ ഏത് പരിസ്ഥിതിയുടെ മഹത്വം സുദൃഢീകരിച്ചിരിക്കുന്നു. 16-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധനുർവിസ്ഫുർജയൻ ദിവ്യം ദിശതാം ഖേദമുദ്വഹൻ അസ്ത്രൗകം വിദമദ്ബാണേർ ഗനാനീകമിപാനിലഃ. ധ്രുവമരാജാവിന്റെ വില്ലിന്റെ ഞാണൊലിയും അമ്പുകളുടെ സീൽക്കാരവും ശത്രുക്കളുടെ ഹൃദയത്തിൽ വിഹ്വലത സൃഷ്ടിച്ചു. ആകാശത്തിലെ കാർമേഘങ്ങളെ കൊടുങ്കാറ്റി ചിതറിക്കുന്നത് പോലെ ശത്രുക്കൾ അയക്കുന്ന ആയുധങ്ങളെ ചിതറിച്ചുകൊണ്ട് ധ്രുവൻ നിരന്തരം അസ്ത്രങ്ങളെ എഴുതും. 17-ാമത്തെ ശ്ലോകം. തസ്യ തേ ചാപനിർമുക്താ വിദ്വാ വർമാണി രക്ഷസാം കായാനാ വിവിശുസ്തിന്നാ ഗിരീനശനയോദ്യതാ. ധ്രുവമരാജാവിന്റെ ധനുസിൽ നിന്നും ചീറിപ്പാഞ്ഞ ശരങ്ങൾ ദേവേന്ദ്രൻ അയക്കുന്ന ഇടിമിന്നലുകൾ പർവ്വത ശിഖരങ്ങളെ ശിഥിലമാക്കുന്നത് പോലെ ശത്രുക്കളുടെ കവചങ്ങൾ തകർത്ത് ശരീരങ്ങളിൽ തുളഞ്ഞു കയറി. ധ്രുവമരാജാവ് അയക്കുന്ന ഓരോ അസ്ത്രങ്ങളും ഇടിമിന്നൽ പോലെയായിരുന്നു. ദേവേന്ദ്രൻ അയക്കുന്ന ഇടിമിന്നലുകള് പർവ്വത ശിഖരങ്ങളെ ശിഥിലമാക്കുന്ന പോലെ ശത്രുക്കളുടെ മേലേക്ക് പാഞ്ഞടുക്കിയുണ്ടായി കവചങ്ങളൊക്കെ തകർത്ത് ശരീരങ്ങളിൽ തുളഞ്ഞു കയറിയെന്ന് ആൾ പറയും അല്ലെ. മിന്നല് പോലെയായിരുന്നു എന്നൊക്കെ പറയും അല്ലെ. അപ്പോ മിന്നല് അത്രയും ശക്തിയോടെ അത്രയും സ്പീഡില് അല്ലെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ ധ്രുവമരാജാവ് അയക്കുന്ന ഓരോ അസ്ത്രങ്ങളും യക്ഷന്മാരുടെ ശരീരത്തിൽ തുളച്ചു കയറിയിട്ടുണ്ടായിരുന്നു. 18-19 ശ്ലോകങ്ങള്. ഓം നമോ ഭഗവതേ വാസുദേവായ. വല്ലൈ സംചിത്യമാനാനാം ശിരോഭിശാരുകുണ്ഡലൈ ഊരുഭിർ ഹേമദാലൈഭിർ ദോർഭിർ വലയ വൽഗുഭിഃ ആരകേയൂരമുകുടൈ കൃഷ്ണീശൈവ മഹാദനേ ആസ്തുദാസ്താരണഭുഃ തേജുർവീരാ മനോഹരഃ. മഹാമുനി മൈത്രേയൻ തുടർന്നു. എന്റെ പ്രിയപ്പെട്ട വിതുര, ധ്രുവമരാജാവിന്റെ അസ്ത്രങ്ങളാൽ കഷ്ണങ്ങളായി ഛേദിക്കപ്പെട്ട യക്ഷന്മാരുടെ ശിരസ്സുകൾ
കർണാഭരണങ്ങളാലും തലപ്പാവുകളാലും മനോഹരമായി അലങ്കരിക്കപ്പെട്ടവയായിരുന്നു. അവരുടെ ശരീരത്തിലുള്ള കാലുകൾ സുവർണ പനവൃക്ഷങ്ങൾ കണക്ക് സുന്ദരങ്ങളായി കാണപ്പെട്ടു. മനോഹരങ്ങളായ സ്വർണ കങ്കണങ്ങളാലും കരവളകളാലും അലങ്കരിക്കപ്പെട്ടിരുന്ന കൈകളോടുകൂടി അവരുടെ ശിരസുകൾ സുവർണ കിരീടങ്ങൾ അണിഞ്ഞവയായിരുന്നു. യുദ്ധഭൂമിയിൽ ചിതറിക്കിടന്നിരുന്ന ആ ആഭരണങ്ങളെല്ലാം വളരെ ആകർഷണീയങ്ങളും ഒരു വീരന്റെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്നവയുമായിരുന്നു. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അക്കാലങ്ങളിൽ യോദ്ധാക്കൾ വളരെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും കിരീടങ്ങളും തലപ്പാവുകളും മറ്റും ധരിച്ചാണ് യുദ്ധഭൂമിയിലേക്ക് പോയിരുന്നതെന്നും യുദ്ധത്തിൽ മരിക്കുന്നവരുടെ ആഭരണങ്ങൾ ശത്രു സൈന്യം എടുത്തുകൊണ്ടുപോകുമായിരുന്നു കാണപ്പെടുന്നു. വിലയേറിയ ആഭരണങ്ങളോട് കൂടിയ അവരുടെ മരണം യുദ്ധഭൂമിയിലെ നായകന്മാർക്ക് കൊള്ളയടിക്കുവാനുള്ള സുവർണാവസരം. വേഷന്മാരൊക്കെ കഴുത്തിലും ചെവിയിലും ഒക്കെ ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടാണ് വന്നിട്ടുണ്ടെന്ന് അല്ലെ. ഭടന്മാരൊക്കെ അവരൊക്കെ യശന്മാര്, അവര് സുന്ദരന്മാർ, അവര് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അല്ലെ യുദ്ധത്തിന് പോകുമ്പോൾ ഇന്നത്തെ പോലെ എന്താ പറയാ ഇന്നൊക്കെ എന്തെങ്കിലും ആൾക്കാരൊക്കെ ഇപ്പം കാണാം അല്ലെ, അവരൊക്കെ അങ്ങനെ അടിപിടിയാക്കാൻ ഇതിലൊക്കെ പോകുമ്പോൾ എല്ലാം തയ്യാറായിട്ട് പോകും അല്ലെ, ഒന്നും ഇടാതെ പോകുക. എന്നല്ല, അങ്ങനെയല്ല. പഴയ കാലങ്ങളിൽ എല്ലാം ഇട്ടുകൊണ്ട് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ കിരീടങ്ങളും സ്വർണ്ണ കിരീടങ്ങളും ഒക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ യുദ്ധഭൂമിയിൽ ചിതറിക്കിടക്കുന്നു. അവർ പറയുന്നു അക്കാലം യോദ്ധാ സൈന്യം എടുത്തു കൊണ്ടുപോകുമായിരുന്നു. ഇവിടെ അവരുടെ മരണ യുദ്ധഭൂമിയുടെ നായകൻ കൊള്ളയടിക്കാനുള്ള സുവർണാവസരമായിരുന്നു. ഇത്രയും യോദ്ധാക്കളെയൊക്കെ വധിച്ചിട്ടുള്ളത് അല്ലെ. ധ്രുവരാജാവിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ മറ്റുള്ളവരെ ആരെങ്കിലുമാണ് വധിച്ചിട്ടുള്ളത്, അവരതൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോകും അല്ലെ. അങ്ങനെയാണ് ഇവിടെ പഴയ കാലങ്ങളിലൊക്കെ ആയാലും മുഗൾ രാജാക്കന്മാരൊക്കെ ഇവിടെ വന്ന് കൊള്ളയടിച്ചിട്ട് അല്ലെ രാജകൊട്ടാരവും അല്ലെ രാജാവിനെയും മറ്റുള്ളവരെയൊക്കെ ബന്ദിയാക്കും, രാജകൊട്ടാരമൊക്കെ കൊള്ളയടിക്കും, കൊണ്ടുപോകും അല്ലെ. അവരിൽ നിന്നൊക്കെ ആ ഭക്തന്മാർ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ അവരിൽ നിന്നും എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് നമ്മൾക്കിപ്പം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലൊക്കെ അല്ലെ. അവരൊക്കെ അങ്ങനെ നിലവറയൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ അമൂല്യമായിട്ടുള്ള സമ്പത്തൊക്കെ സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാണ് ഇന്ന് ഇവിടേക്ക് ഉള്ളത് അല്ലെ. അല്ലെ ഇതൊക്കെ വേറെ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലെ. അവരൊക്കെ അത് പല കാര്യങ്ങൾക്കായിട്ട് ദുരുപയോഗം ചെയ്ത് തീർത്തിട്ടുണ്ടാവും അല്ലെ. ഇപ്പോ പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. പല കൊട്ടാരങ്ങളും മറ്റുള്ള ക്ഷേത്രങ്ങളും ഇതൊക്കെ പിടിച്ചടക്കുകയും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തിനേറെ വൃന്ദാവനത്തിൽ പോലും അവിടെയൊക്കെ ആക്രമിച്ച് അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ തകർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്നത്തെ കാലത്ത് നടക്കുന്ന ഇന്നൊക്കെ ബംഗ്ലാദേശിലൊക്കെ നടക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ഷേത്രങ്ങളൊക്കെ തകർക്കുന്നു, ഭക്തന്മാരൊക്കെ. ഇതൊക്കെ പഴയ കാലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള അസരന്മാര് തമുള്ളവരൊക്കെ അപ്പൊ അവരെ എല്ലാം കൊള്ളയടിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോഴും നമുക്ക് മധുരയിലൊക്കെ പോയാൽ കാണാൻ പറ്റും. അവിടെ ശ്രീകൃഷ്ണ ജന്മസ്ഥാനം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഭഗവാൻ ജനിച്ചിട്ടുള്ള സ്ഥലം കംസന്റെ കൊട്ടാരം. അപ്പൊ അവിടെയൊക്കെ മുഗളന്മാര് രാജാക്കന്മാരൊക്കെ കൈയടക്കിയിട്ട് അതൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ മാറ്റുകയുണ്ടായി. അപ്പൊ അതിനൊക്കെ ഇപ്പോഴും വളരെ സെക്യൂരിറ്റി സെന്ററുകളുണ്ട്, പട്ടാളവും ഇതൊക്കെ കാവല് നിൽക്കുന്ന എപ്പോഴും ഇതൊക്കെ പിടിച്ചിട്ട് പിടിച്ചു. അപ്പൊ അവരങ്ങനെ പലതും കൊള്ളയടിക്കുകയും അതൊക്കെ സ്വന്തമാക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു പഴയ കാലങ്ങളിൽ. അതുപോലെ ഇവിടെ യുദ്ധഭൂമിയിൽ മരിച്ചവരുടെയൊക്കെ കൊല്ലപ്പെട്ടവരുടെയൊക്കെ സ്വർണവും വിലപിടിപ്പ വസ്തുവൊക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോകും ശത്രുപക്ഷത്തുള്ളവരെ. ധ്രുവ മഹാരാജാവിന് ഇതിന്റെ ഒന്നും ആവശ്യം അല്ലെ. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാ വിശിഷ്ട ഇതരേരണാചിരാ
दशो गणाक्षत्रिय वैद्यसायकी प्रायो विवृक्ष्णा वयवा विद्रुवर मृगेन्द्र विक्रीडितयुध पायिवा. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ യുദ്ധത്തിൽ മരിക്കാതെ അവശിഷ്ട യക്ഷന്മാർക്കെല്ലാം ബ്രഹ്മരാജാവിന്റെ ശസ്ത്രങ്ങളാൽ മുറിവേറ്റിരുന്നു. അവർ സിംഹത്താൽ തോൽപ്പിക്കപ്പെടുന്ന ആനകളെ പോലെ യുദ്ധഭൂമിയിൽ ഓടി രക്ഷപ്പെട്ടു. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അപശ്യമാനസ്സ തദാതദായിനം മഹാമൃതേകം ജനമാനവോത്തമഃ പുരീന്ദ്രദുഷ്യൻ അവിനാശവിദ്വിഷാം നമായിനാം വേദശീർഷിതം ജനഃ. ആ മഹായുദ്ധഭൂമിയിൽ എതിർസേനയിലെ മരിക്കാത്ത അവശേഷിച്ച ആരും തന്നെ മതിയായ ആയുധങ്ങളുമായി നിലനിൽപ്പില്ലെന്ന് മനുഷ്യജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ധ്രുവരാജാവ് നിരീക്ഷിച്ചു. മനസ്സിലാക്കി. അതിനുശേഷം അളകാപുരി നഗരം കാണണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹം പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ആഗതം ചെയ്തു. നിഗൂഢരായ യക്ഷന്മാരുടെ പദ്ധതികൾ ആർക്കും അറിയില്ല. കുറെ പേരൊക്കെ കൊല്ലപ്പെട്ടു, അവശേഷിച്ചിരിക്കുന്നവരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയും. അവരൊക്കെ അവിടുന്ന് ഓടിപ്പോയതിനു ശേഷം അളകാപുരി കാണണം, ആ പട്ടണമൊക്കെ കാണണം എന്ന് ധർമ്മരാജാവ് ആഗ്രഹിച്ചു എന്ന് പറയും. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, നിഗൂഢരായ യക്ഷന്മാരുടെ പദ്ധതികൾ ആർക്കും അറിയില്ല എന്ന്. 22ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ഇതി ബ്രുവശ്ചിത്രരഥസാരഥീം യത്തഃ പരേഷാം യോഗശങ്കിതഃ സുസ്രാവ ശബ്ദം ജലധേരിവേരിതം നഭസ്സുദോദിഷു ദൃശ്യതഃ. തന്റെ നിഗൂഢരായ ശത്രുക്കളെ കുറിച്ച് സന്ദേഹത്തോടെ ആത്മകഥം ചെയ്ത ധ്രുവരാജാവ് സ്വന്തം അംഗരക്ഷകൻ കൂടിയായ സാരഥിയുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു സമുദ്രം അപ്പാടെ അവിടേക്ക് അലയടിച്ചു വരുന്നത് പോലെ അതിഭയങ്കരമായ ഒരു ശബ്ദം കേൾക്കുകയും ആകാശത്തിൽ നിന്ന് എല്ലാ ദിശകളിലൂടെയും ഇരുവരുടെയും മുകളിലേക്ക് ഉഗ്രമായൊരു ധൂളി കൊടുങ്കാറ്റ് ചീറ്റിയടിച്ചു വരുന്നത് കാണുകയും ചെയ്തു. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ക്ഷണേനാച്ഛാദിതം വ്യോമാഗനാനീകേന സർവതഃ വിസ്ഫുരത്തടിതാദിഷു ത്രാസയസ്തനൈസ്നുനാ. നിമിഷ നേരത്തിനുള്ളിൽ ആകാശം കനത്ത കർമ്മയങ്ങളാൽ ആവൃതമാവുകയും അത്യുഗ്രമായ ഇടിയോടും കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നലോടും കൂടി ഘോരമായ മഴ പെയ്യുകയും ചെയ്തു. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. വവൃഷോരുതിരൗകാശ്രുയൂയവിൺമൂത്രമേധസാ നിവേദുർഗനാദസ്യ കബന്ധാന്യുക്രദോ അനഘഃ. അല്ലയോ അപാരരഹിതനായ എന്റെ പ്രിയപ്പെട്ട വിതുര, ആ മഴയിലൂടെ ആകാശത്തു നിന്നും രക്തവും കവവും പഴുപ്പും മജ്ജയും മലമൂത്രാദികളും ശിരസില്ലാത്ത അനേകം ശരീരങ്ങളും ധ്രുവരാജാവിന്റെ മുന്നിൽ വന്നു വീണു. ഒരു വലിയൊരു മഴ ഉണ്ടാവുകയും അല്ലെ, അതിലെ അനേകം ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വന്നു വീണു. മലമൂത്രം, ശിരസില്ലാത്ത ശരീരങ്ങൾ. 25ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തതഗേ ദൃശ്യതഗിരിർ നിവേദു സർവതോ ദിശം ഗദാ പരിഗ്നിസ്ത്രിച്ഛ മുസലാസ്
സമുദ്രാസ്തസ്മവർഷിണഃ. അനന്തരം ആകാശത്തിൽ വലിയൊരു പർവ്വതം കാണപ്പെടുകയും സർവ്വദിക്കുകളിൽ നിന്നും മാലിപ്പഴങ്ങളും അവയ്ക്കൊപ്പം കുന്തങ്ങളും ഗദകളും വാളുകളും ഇരുമ്പ് തണ്ടുകളും വലിയ കല്ല് കഷ്ണങ്ങളും ചൊരിയപ്പെട്ടു. 26-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ അഭയോ വശനി നിശ്വാസാവമന്തോ ഹിന്ദുഷാശിഭി അഭ്യതാവൻ ഗജാമത്താ സിംഹവ്യാഗ്രശയൂദശഃ. വൃദ്ധങ്ങളായ കണ്ണുകളോടെ അഗ്നി ഛർദ്ദിച്ചുകൊണ്ട് തന്നെ വീഴുങ്ങാൻ വായു പിളർന്നു നടക്കുന്ന ഭീമൻ സർപ്പങ്ങളെയും മതയാനക്കൂട്ടങ്ങളെയും സിംഹങ്ങളെയും കടുവകളെയും ധ്രുവരാജൻ കണ്ടു. സമുദ്ര ഊർമിർ ഭീർഭീമാ പ്ലാവയൻ സർവദൂപം ആസസാദാ മഹാഹ്രാദ കൽപ്പാന്ത ഇവ ഭീഷണഃ. പിന്നീട് സമഗ്ര ലോകത്തെ നശിപ്പിക്കുന്ന കൽപ്പാന്ത പ്രളയത്തിന്റെ സമയമായെന്ന് തോന്നിക്കുന്നത് പോലെ അലറുന്ന തിരമാലകളുള്ള ഘോരരൂപം കൊണ്ട് സമുദ്രം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നു. 28-ാം ശ്ലോകം. ഏവം ഏവം വിദ്ധാന്യനേകാനി ത്രാസാനാന്യമനസ്വിനാം സസൃജ്യുസ്തിഗതയാ ആസുര്യാമായയാസുരാ. സ്വതേ നീചപ്രകൃതികളും രാക്ഷസന്മാരുമായ യക്ഷന്മാർക്ക് അവയുടെ മായാശക്തിയാൽ ബുദ്ധി കുറഞ്ഞ ആളുകളെ ഭയപ്പെടുത്താൻ ഇത്തരം വിചിത്ര പ്രതിഭാസങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയാറുണ്ട്. 29-ാമത്തെ ശ്ലോകം. ധ്രുവേ പ്രയുക്തമാസൂര്യസ്താം മായാമതിദുസ്തരാം നിശാമ്യതസ്യ മുനയാ ശമാശംസൻ സമാഗത. ധ്രുവമഹാരാജാവ് രാക്ഷസന്മാരുടെ മായാതന്ത്രങ്ങളാൽ ശക്തിഹീനനായെന്ന് കേട്ട മഹാമുനിമാർ അവന് പ്രോത്സാഹനം നേരുന്നതിന് വേണ്ടി വേഗം ഒത്തുചേർന്നു. 30-ാമത്തെ ശ്ലോകം. ഒരു ശ്ലോകം കൂടിയുള്ളൂ നമുക്ക് ഈ ചാപ്റ്ററിലെ അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നിയ ഊജുഹു ഔതാനപാദേ ഭഗവാംസ്തവ ശാർഗുണ ദേവശിന്വേദവനദാർത്തിഹരോ വിഭഷാൻ എന്നാമധേയമഭിദായ നിശമ്യ ചാദാ ലോകാഞ്ജസാദരതി ദുസ്തരമംഗ മൃത്യും. മുനിമാർ പറഞ്ഞു, അല്ലയോ ധ്രുവ, ഉത്താനപാദ രാജാവിന്റെ പുത്ര, എല്ലാവരെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനും ശാർഗുദനെന്ന് അറിയപ്പെടുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ നിനക്ക് ഭീഷണിയായിട്ടുള്ള നിന്റെ എല്ലാ ശത്രുക്കളെയും വധിക്കാൻ ഇടയാകട്ടെ. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനോളം തന്നെ ശക്തിപൂർണമാണ്. അതിനാൽ ഭഗവാന്റെ ദിവ്യനാമജപത്തിനും ശ്രവണത്തിനും അനേകം ആളുകളെ പൂർണ്ണമായും ഭീകരമായ മൃത്യുവിൽ നിന്നും നിഷ്പ്രയാസം സംരക്ഷിക്കുവാൻ സാധിക്കും. അപ്രകാരം ഭക്തന്മാർ രക്ഷിക്കപ്പെട്ടു. എന്താ പറയുന്നത്? ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനോളം തന്നെ ശക്തിപൂർണമാണെന്ന് പറഞ്ഞമാരൊക്കെ അല്ലെ. അതിനാൽ ഭഗവാന്റെ ദിവ്യനാമജപത്തിനും ശ്രവണത്തിനും അനേകം ആളുകളെ പൂർണ്ണമായും ഭീകരമായിട്ടുള്ള മൃത്യുവിൽ നിന്നും നിഷ്പ്രയാസം സംരക്ഷിക്കുവാൻ സാധിക്കും. കാരണം ഭക്തന്മാർ രക്ഷിക്കപ്പെടുന്നു. ഈ യക്ഷന്മാരെന്ത് ചെയ്തു? അവരുടെ ദുഷ്ടബുദ്ധി ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള മായാജാലങ്ങൾ കാട്ടുകയുണ്ടായി പേടിപ്പിക്കുവാനായിട്ട് അല്ലെ. അപ്പോ ഇതൊക്കെ കണ്ടിട്ട് മുനിമാരൊക്കെ അത്ഭുതപ്പെട്ടു. അവരൊക്കെ ധ്രുവ മഹാരാജാവിനെ സാന്ത്വനിപ്പിക്കുവാനായിട്ട് വരുകയുണ്ടായി. അവന് ശക്തി നൽകുവാനായിട്ട്, ധൈര്യം നൽകുവാനായിട്ട്. ധ്രുവ മഹാരാജാവ് യക്ഷന്മാരുടെ മാന്ത്രിക അഭ്യാസങ്ങൾക്ക് മുന്നിൽ അന്താളിച്ചു നിൽക്കുമ്പോഴായിരുന്നു മഹാമുനിമാർ അദ്ദേഹത്തെ സമീപിച്ചത്. ഭക്തൻ എപ്പോഴും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടു. ഭഗവാന്റെ വിചാരം കൊണ്ട് മാത്രം മഹർഷിമാർ ധ്രുവനെ പ്രോത്സാഹിപ്പിക്കുവാൻ എത്തുകയും പരിപൂർണമായും പരമോന്നതനായ ഭഗവാന് സമർപ്പിതനായ ആത്മാവാകയാൽ അവന് യാതൊരു ആപത്തും ഉണ്ടാവുകയില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഭഗവാന്റെ കാരുണ്യത്താൽ ഒരു ഭക്തന് മരണസമയത്ത് അദ്ദേഹത്തിന്റെ ദിവ്യനാമമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപിക്കാൻ കഴിയുന്ന പക്ഷം അവൻ തൽക്ഷണം ഭൗതികാകാശത്തിന്റെ
മഹാസമുദ്രം തരണം ചെയ്ത് ആത്മീയാകാശത്തിൽ പ്രവേശിക്കും. അവന് പിന്നീട് ഒരിക്കലും ജനമൃതികളുടെ ആവർത്തനത്തിന് വേണ്ടി ഇവിടേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവന് മരണസാഗരത്തിന്റെ മറുകര പറ്റാൻ കഴിയും. അതുകൊണ്ട് യക്ഷന്മാരുടെ മായാജാല പ്രവർത്തനങ്ങൾ ധ്രുവമഹാരാജാവിനെ തൽക്കാലത്തേക്ക് വിഭ്രാന്തിതനാക്കിയിരുന്നെങ്കിലും അദ്ദേഹത്തിന് തീർച്ചയായും അതിനെ മറികടക്കാൻ കഴിഞ്ഞു. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 10-ാം അധ്യായം യക്ഷന്മാരുമായി ധ്രുവമഹാരാജാവിന്റെ യുദ്ധം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. ചെറിയൊരു അധ്യായമാണ്, കൂടുതലായിട്ട് ഭാവാർത്ഥമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനത് കുറിച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെ, യുദ്ധത്തെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത് പ്രധാനമായിട്ടും. ഇപ്പോഴ് യക്ഷന്മാരുടെ ആ മായാജാല പ്രകടനങ്ങൾ കണ്ടിട്ട് ധ്രുവമഹാരാജാവ് അത്ഭുതപ്പെട്ട് നിൽക്കുകയുണ്ടായി. എന്നാൽ ആ ധ്രുവമഹാരാജാവിന് ശക്തി പകരാൻ വേണ്ടിയിട്ട് മഹർഷിമാരൊക്കെ അവിടെ എത്തുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് പറയും. ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ അപകടങ്ങളും ഇല്ലാതായി തീരും, എല്ലാറ്റിനെയും മറികടക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗത്ത് പറയുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭൗതിക ആകാശത്തിന്റെ മഹാസമുദ്രം തരണം ചെയ്ത് ആത്മീയ ആകാശത്തിൽ എത്തിച്ചേരാൻ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. പിന്നീട് അവരൊരിക്കലും ഇവിടെ ഈ ജനമൃതികളുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടില്ല എന്ന്. ധ്രുവമഹാരാജാവിന്റെ ആ ഭയത്തെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ആ വിഭ്രാന്തി പെടുകയുണ്ടായി. അല്ലെ, വലിയ മഴ വരുന്നു, അല്ലെ, കൊടുങ്കാറ്റടിക്കുന്ന പോലെ കാറ്റടിക്കുന്നു, മഴ വരുന്നു. മഴയത്ത് പലതരത്തിലുള്ള വസ്തുക്കളും വന്ന് മേലെ പതിക്കുന്നു, വസ്ത്രങ്ങളും മറ്റൊക്കെ. ഇതൊക്കെ യക്ഷന്മാര് നടത്തിയിട്ടുള്ള മായാജാല പ്രകടനങ്ങളാണ്. അതിനെ അതിജീവിക്കുവാനായിട്ട് മഹർഷിമാരെ ധ്രുവമഹാരാജാവിന് ധൈര്യം നൽകുകയുണ്ടായി. അടുത്ത അധ്യായം 11-ാമത്തെ യുദ്ധം അവസാനിപ്പിക്കുവാൻ ധ്രുവമഹാരാജാവിനെ സ്വയംഭൂമനെ ഉപദേശിക്കുന്നതായിട്ടുള്ളതാണ് നമുക്ക് നാളത്തെ ക്ലാസ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീല പ്രഭുപാദ ജയ ഗുരുരാജ് വംശകൽപതരൂപശ്ച കൃപാസുഭ്യവശ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേ അനന്തകോടി വൈഷ്ണവ ജയ ശ്രീല പ്രഭുപാദ. പിന്നീട് 12-ാമത്തെ അധ്യായം ധ്രുവമഹാരാജാവ് ഭഗവാനിലേക്ക് മടങ്ങി പോകുന്നതാണ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതത്തിന്റെ നമുക്ക് ഭാഗങ്ങളുടെ സംശയങ്ങളുടെ കൈയെടുത്ത ഒന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് സുരുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्ण।